ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ചില ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങൾ അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ഷാബു വർക്കല. നമ്മുടെ വീട്ടിന്റെ അടുത്ത് ഒരു അകത്തുമുറി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു ദന്തൽ കോളേജ് ഉണ്ട്. ശ്രീ ശങ്കര ദന്തൽ കോളേജ്, SR ദന്തൽ കോളേജ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ദന്തൽ കോളേജ്. അപ്പൊ ആ ദന്തൽ കോളേജിലെ അഡ്മിനിസ്ട്രേറ്റ് ഇരിക്കുന്ന മാഡം യഥാർത്ഥത്തിൽ ആ അഡ്മിനിസ്ട്രേഷനിൽ ഇരിക്കുമ്പോഴേ ആ കോളേജിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ള, ആ ഹോസ്പിറ്റൽ എങ്ങനെയാണ് റൺ ചെയ്യുന്നതെന്നുള്ളോ ഒന്നും അറിയത്തില്ല. ഞാൻ അത് ചോദിക്കാനായിട്ട് ചെന്നു. പക്ഷെ ആ മാഡത്തിന്റെ വോയിസ് ഒന്ന് റെക്കോർഡ് ചെയ്യാൻ വിചാരിച്ചിട്ട് മാഡം ഷീസ് ഗോയിങ് ടു ബൈറ്റ് മീ. അതുകൊണ്ട് ഞാൻ എന്തായാലും ആ കടിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഞാൻ ഈ വീഡിയോ ഇടയാണ്. അപ്പൊ ആ മാഡത്തിന് വേണ്ടി മാത്രമാണ്. മാഡത്തിന് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ആ ഹോസ്പിറ്റലിലുണ്ട്. ഒന്നാമത്തേതെന്ന് പറയുന്നത് ആ ദന്തൽ കോളേജ് കിടക്കുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, ആ ഹോസ്പിറ്റലിന് ചുറ്റും ഒരുപാട് പട്ടികളുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി പറഞ്ഞു വരുന്നത്. അപ്പൊ ചുറ്റും അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുട്ടികളെക്കാൾ പട്ടികളെ കാണാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഒന്ന്. രണ്ടാമത് ആ കോളേജിന് അകത്ത് കയറി കഴിഞ്ഞാൽ വൃത്തിയില്ല. വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അത് തൂക്കുകയില്ല, തുടക്കുകയില്ല. അത് കോളേജല്ല, അങ്ങനെ തന്നെ കിടക്കട്ടെ. അത് രണ്ടും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളേ അല്ല. അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ അവിടെ ചെല്ലുന്നു, OP ടിക്കറ്റ് എടുത്ത് ഡോക്ടറെ കാണാനായിട്ട്, ദന്തൽ ഡോക്ടറെ കാണാനായിട്ട് ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന മനുഷ്യൻ, അങ്ങോട്ട് കയറുന്നിടത്ത് ഇരിക്കുന്ന മനുഷ്യൻ പറയുന്നത് ചെരുപ്പ് അങ്ങ് ഊരിയിട്ടിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ചെരുപ്പ് അങ്ങ് വെളിയിൽ ഊരിയിട്ടിട്ട് അകത്ത് കയറുമ്പോൾ അതിവിശാലമായൊരു ഹാള്, അവിടെ നിറച്ച സ്റ്റുഡൻസ്, അത് കഴിഞ്ഞ് ഇപ്പുറത്ത് ഓപ്പറേഷൻ എക്സ്റേ എടുക്കുന്ന റൂം, അവിടെ എല്ലാ ആൾക്കാരെല്ലാം ഉണ്ട്. ഈ ഇരിക്കുന്ന സ്റ്റാഫുകളെല്ലാം ചെരുപ്പിട്ട് നടക്കുന്നു. അവിടെ വരുന്ന എല്ലാ കുട്ടികളും ദന്ത ഡോക്ടറും എല്ലാം ചെരുപ്പിട്ട് നടക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇതിന്റെ ലോജിക്ക് എന്ന് കേട്ടപ്പോൾ അവിടുത്തെ ഡോക്ടർ പറയണത്, നിങ്ങളെ വീട്ടിൽ നിന്ന് വരുന്നതല്ലേ, നമ്മൾ ഈ ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നതാണ്. അപ്പൊ ആ ദന്തൽ ഡോക്ടർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എങ്ങനെയാണ് ആ കോളേജിൽ നിന്ന് വാർത്ത എടുക്കുന്നതെന്നുള്ളത് മനസ്സിലായില്ല. അത്രയ്ക്ക് വിവരമില്ലാത്ത ഡോക്ടർമാര്. കാരണം അവര് ഹോസ്റ്റലിൽ നിന്ന് ഈ പട്ടികൾ കിടക്കുന്ന അതിനകത്തൂടെ നടന്നു വരുന്നു, വീട്ടിൽ പോകുന്നു, അവർ തോന്നുന്ന കണക്ക് വെളിയിറങ്ങി പോകുന്നു, തോന്നുന്ന കണക്ക് കയറി വരുന്നു. എന്നിട്ടും അവരുടെ സൈഡ് ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു യുവ ഡോക്ടർ. പിന്നെ അവിടെ ഇരിക്കുന്ന ആള് എന്ന് പറയുന്ന, അവിടെ പൈസയൊക്കെ മേടിക്കാൻ ഇരിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹമാണ് ഈ വരുന്നവരെല്ലാം ചെരുപ്പം വെളിയിട്ട് വാന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്ന്, അത് കഴിഞ്ഞ് നേരെ മുകളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും ഒരു കൺസൾട്ടിംഗ് റൂമുണ്ട്, അവിടെയും വെയിറ്റിംഗ് റൂമുണ്ട്. വെയിറ്റിംഗ് റൂമിന് മുന്നേ അവർ ചെരുപ്പ് ഊരിയിടാൻ പറയും. ആ വെയിറ്റിംഗ് റൂമിനകത്ത് കയറി എല്ലാവരും ചെരുപ്പിലായിരിക്കും. അതിനുശേഷവും ഈ പറയുന്ന അവിടെ നടക്കുന്ന എല്ലാ ഡോക്ടേഴ്സും എല്ലാ സ്റ്റുഡന്റും എല്ലാവരും ചെരുപ്പിട്ടുകൊണ്ട് നടക്കുന്നത്. അതിന്റെ വീഡിയോ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അപ്പൊ ഇത് അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ആരാണ് അതിന്റെ ഉദ്യോഗസ്ഥൻ എന്ന് വെച്ചാൽ ഒരു മാഡം ഇരിക്കുന്നു. മാഡത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ സൗണ്ട് ഒന്ന് റെക്കോർഡ് ചെയ്യാൻ നോക്കി. കാരണം എന്ന് വെച്ചാൽ ഇത് ചെയ്യുന്നത് മാഡത്തിന്റെ അഭിപ്രായം അറിയാൻ വേണ്ടിയാണ് ചെയ്തത്. പറ്റില്ല, എന്റെ പെർമിഷൻ ഇല്ലാതെ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പെർമിഷൻ വേണ്ട, ഞാൻ പറഞ്ഞു പെർമിഷൻ വേണ്ട. അവിടെ തീരേണ്ട ഒരു കാര്യമാണ് ഞാനിപ്പോ പബ്ലിക്കിന്റെ മുന്നിൽ പറയുന്നത്. ഈ വരുന്ന പേഷ്യന്റ്, നമ്മള് ഒരു നല്ല അന്തരീക്ഷത്തിൽ നിന്നും വീട്ടിൽ നിന്നും ഇറങ്ങി, മിക്കവാറും വരുന്നവരൊക്കെ വണ്ടിയുള്ളവരാണ്, അവർ കാറ് കയറി അവിടെ വരുന്നു. അവിടെ വരുമ്പോഴേ ഈ ചെരുപ്പ് ഊരി വെച്ചിട്ട്, അതിൽ ഷൂ ഇട്ടുകൊണ്ട് വരുന്നൊരു ഷൂ ഊരി വെച്ചിട്ട് ആ സോക്സ് ഇട്ടിട്ട് അവിടെ മുഴുവൻ മണ്ണും അഴുക്ക്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ വീഡിയോ. ഇത്രയും വൃത്തിഹീനമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലിനകത്ത് അവരെല്ലാം നല്ലതുപോലെ ചെരുപ്പിട്ടുകൊണ്ട് നടക്കുകയും നമ്മൾ വരുന്ന ആൾക്കാർ പുറത്തു നിന്ന് വരുന്ന നമുക്ക് ചെരുപ്പിടാൻ പാടില്ല എന്ന് പറയുകയും ചെയ്യുന്നത് ഈ പറയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥ അവരെ അറിഞ്ഞിട്ടേ ഇല്ല ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. അവിടെ നിൽക്കുന്ന സ്റ്റാഫ് അവരുടെ അടുത്ത് പറയുന്നുണ്ട് വെയിറ്റിംഗ് റൂമിന് മുന്നേയാണ് ഇത് ചെയ്യുന്നതെന്ന്. എന്നിട്ട് അവര് പറയാണ്, അല്ല അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല, രോഗികൾ അവിടെ ബെഡിൽ കയറുന്നതിന് മുന്നെയാണ് ഇത് ഊരിയിടുന്നതെന്ന്. എന്ന് വെച്ചാൽ അവിടെ നടക്കുന്ന സംഭവം വെറുതെ കണ്ടിട്ടില്ല. അവരപ്പോ ആ റൂമിൽ നിന്നും വെളിയിറങ്ങി അവർ കണ്ടിട്ടേ ഇല്ല. 2 കൺസൾട്ടിംഗ് റൂമിൽ അവർ ഇതുവരെ പോയിട്ടേ ഇല്ല. ഈ ചെരുപ്പ് വെളിയിലിടുന്ന അവർ കണ്ടിട്ടേ ഇല്ല. ഇത്രയും ചെരുപ്പുകൾ വെളിയിൽ കിടക്കുന്നത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കും. ഞാനിപ്പോ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. അപ്പോ എനിക്ക് ആ ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, നിങ്ങളൊരു ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ നിങ്ങളൊരു സ്ഥാപനത്തിന്റെ മേധാവിയായിരിക്കുമ്പോൾ അല്പം അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, വൃത്തിഹീനമായ അന്തരീക്ഷത്തിലല്ല ഒരു ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കേണ്ടത്. വൃത്തിയോടെ ഇരിക്കുക. വല്ല ദിവസങ്ങളും ഒന്ന് തൂക്കുക, വൃത്തിയാക്കുക. വല്ലപ്പോഴും ഒന്ന് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് തുടച്ചിടുക. എന്നിട്ട് ഈ വരുന്ന ആൾക്കാരുടെ ചെരുപ്പ് ഇട്ടുകൊണ്ട് ഇവിടെ കയറിയെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. എവിടെയാണോ ബെഡിൽ നമ്മൾ കയറി കിടക്കുന്നത് അവിടെ എത്തുമ്പോൾ ചെരുപ്പ് ഊരിയിടാം. അതാണ് ന്യായവും, അതാണ് ചെയ്യേണ്ടത്. ഇനി ഇതിനോടൊപ്പം ഞാൻ ഒന്നുകൂടെ പറയാം, നിങ്ങൾ ഇപ്പോൾ ഇത് പലരും കണ്ടുകൊണ്ടിരിക്കുന്നവര്, നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും. നിങ്ങൾ വർക്കല ദേവി ക്ലിനിക്കിൽ ചെന്ന് കഴിഞ്ഞാൽ ചെരുപ്പ് ഊരിയിട്ടുകൊണ്ട് അകത്ത് കയറുന്നതാണ്. അവിടെ നിൽക്കുന്ന എല്ലാ സ്റ്റാഫും
ചെരുപ്പിടുന്നതാണ്. ഇതുപോലെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചെരുപ്പ് നമ്മൾ മാത്രം വെളിയിൽ ഊരിയിടണം, സ്റ്റാഫിന് ചെരുപ്പിടാം, അതുപോലെ അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥരും ബാക്കിയുള്ളവർ എല്ലാവർക്കും ചെരുപ്പിടാം. ചെരുപ്പ് എന്തുകൊണ്ട് നമ്മൾ വെളിയിൽ ഊരിയിടണം? എന്തുകൊണ്ടാണ് ഊരിയിടാനുള്ളത്? ചോദിച്ചപ്പെടേണ്ടതാണ്. നിങ്ങൾ ഓരോരുത്തരും അത് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ഇനിയെങ്കിലും ചോദിക്കുക. നിങ്ങൾ എന്തുകൊണ്ട് ഇല്ല? അങ്ങനെയാണ്, ഒരു AC റൂമാണ്, എല്ലാവരും ചെരുപ്പ് വെളിയിലാണ്, അല്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററാണ്, അവർ അതിനകത്തുള്ള ചെരുപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. അത്ര വൃത്തിയുള്ള സ്ഥലത്താണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഉള്ള സ്ഥലങ്ങളിൽ ഏത് കടയിൽ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ ചെരുപ്പിട്ടുകൊണ്ട് കയറാനുള്ള അവകാശമുണ്ട്. കാരണം ആ കടയിൽ നിൽക്കുന്ന സ്റ്റാഫ് ചെരുപ്പിടുന്നുണ്ടെങ്കിൽ നമുക്കും ചെരുപ്പിടാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് നിങ്ങളൊന്ന് കാണുക. എത്ര വൃത്തിയുള്ള സ്ഥലമാണെന്നുള്ളത് മനസ്സിലാവും. ഈ കാണുന്നതാണ് ആ കോളേജ് എന്ന് പറയുന്നത്. എന്റെ ഫ്രണ്ട് വശം എന്താ നോക്കിയാണ്, ചെരുപ്പല്ല അതിൽ അമ്പലത്തിൽ ഊരിയിടുന്നതൊക്കെ ഇതേപോലെ നമ്മൾ വെളിയിൽ ഊരിയിടണം. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ അപ്പുറത്തേക്ക് എല്ലാ ഡോക്ടേഴ്സിനും എല്ലാ സ്റ്റുഡന്റിനും ചെരുപ്പിട്ടുകൊണ്ട് പോവുകയും ചെയ്യാം. നമുക്ക് മാത്രമാണ് ഈ പറയുന്ന ഒരു ദുഷിച്ച അന്തരീക്ഷത്തിൽ കൂടെ നടക്കേണ്ടതാണ് ചെരുപ്പിട്ടുകൊണ്ട് പോകണം. നിങ്ങളുടെ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ ചെരുപ്പ് വെളിയിൽ നമ്മൾ ഊരിയിടണം, എല്ലാവരും ചെരുപ്പിട്ടുണ്ട്, എന്താ അതിന്റെ ലോജിക്ക്? പറയും. അല്ല, ഞാനിവിടെ വന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ചെരുപ്പ് ഊരിയിട്ട് കയറാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോഴും ചെരുപ്പ് ഊരിയിട്ടിട്ട് കയറാൻ പറഞ്ഞു. അവർ ചെരുപ്പ് ഇടുന്നത് ഊരിയിടാൻ പറഞ്ഞു. എന്നിട്ട് ഈ ഇരിക്കുന്ന എല്ലാവരും ചെരുപ്പിട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അന്തരീക്ഷത്തിൽ വെളിയിൽ മുഴുവൻ പട്ടികളാണ്. നിങ്ങൾ നടക്കുന്ന അന്തരീക്ഷത്തിലുള്ള വേസ്റ്റുകളെല്ലാം നമ്മൾ ചെറുക്കണം. അതാ ഇവിടെ ഇരിക്കുന്ന ആരും ചെരുപ്പിട്ടില്ല. എല്ലാവരും ചെരുപ്പ് ഇടാനിരിക്കുന്ന കൊച്ചുകുട്ടികളാണ്. അതിന്റെ ലോജിക്ക് എന്താണ്? പക്ഷെ ഇവിടെ ഇദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഇവിടുത്തെ ഡോക്ടേഴ്സും എൻ്റെ അടുത്ത് പറഞ്ഞാണ്, മുകളിലും പറഞ്ഞത്. ശരിയുള്ളൊരു കാര്യമല്ല. നിങ്ങൾ മാനേജ്മെന്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ആ ഇരിക്കുന്ന പെൺകുട്ടി നല്ല മാന്യമായ പെരുമാറ്റം മാത്രമല്ല, പെൺകുട്ടി അത് പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ ഈ ഇപ്പുറത്തിരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹമാണ് ഈ ചെരുപ്പ് അലർജിയുള്ള വ്യക്തി എന്ന് പറയുന്നത്. ചെരുപ്പ് കണ്ട അദ്ദേഹത്തിന് എന്തോ പ്രശ്നങ്ങളൊക്കെയാണ്. ഞാൻ അകത്തോട്ട് ഇട്ടുകൊണ്ട് കയറിയതിനു ശേഷം എന്നെ ചെരുപ്പ് ഊരിയിടാൻ പറഞ്ഞു. ഞാൻ കൊണ്ട് വെളിയിൽ ഊരിയിട്ട് അതിനുശേഷമാണ് ഞാൻ ഈ സംസാരിക്കുന്നതല്ല. കാരണം അദ്ദേഹത്തിന് ചെരുപ്പ് അലർജി, എന്തോ ചെരുപ്പ് ആരോ എന്തോ കൈവശം കൊടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പല്ലിന്റെ എക്സ്റേ എടുക്കാൻ കയറിയ റൂമിനകത്ത് എക്സ്റേ റൂമിന്റെ വൃത്തിയാ. ചെരുപ്പിടാതെ കയറേണ്ട റൂമാണ്. പിന്നെ എക്സ്റേ എടുക്കുന്നതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അവിടെ. ചെരുപ്പൊന്നുമില്ലാതെ വന്ന് ഇരുന്ന് വെയിറ്റ് ചെയ്യേണ്ട റൂം. സ്റ്റാഫൊക്കെ കണ്ട, സ്റ്റാഫിനൊന്നും ഒരു കുഴപ്പമില്ല. എല്ലാവർക്കും ചെരുപ്പിട്ടുകൊണ്ട് നടക്കാം. രോഗി ചെരുപ്പില്ലാതെ നടക്കും. ഇതാ ഇതേപോലെ. സ്റ്റാഫാണെങ്കിൽ ഇതേപോലെ അവർക്ക് ചെരുപ്പിടാം. ഇതാണ് വെയിറ്റ് റൂം. മുടിയും എല്ലാം കൂടെ ഇങ്ങനെ ചുരുട്ടുകൂടി കിടക്കുന്ന സ്ഥലം. സ്റ്റാഫിന് ചെരുപ്പിട്ടുകൊണ്ട് വന്ന് രോഗിയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം തിരക്കാം. രോഗി ചെരുപ്പിലായിരിക്കണം. രോഗി പോണതും കാണാം, അതുപോലെ സ്റ്റാഫ് പോണതും കാണാം. ഇത് മുകളിലത്തെ കൺസൾട്ടിങ് റൂമാണ്. അവിടെ കണ്ട, അവിടെയും ചെരുപ്പ് ഇട്ടുകൊണ്ട് അകത്തുന്നുണ്ട് ഇറങ്ങി വരുന്ന ഡോക്ടേഴ്സാണ്. അവരെല്ലാം കണ്ട ചെരുപ്പിട്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് മാത്രമേ ഇത് ഇടാൻ പാടുള്ളൂ. നിങ്ങൾ ചെരുപ്പിട്ടിട്ടുണ്ടല്ലേ? നിങ്ങൾ ചെരുപ്പിട്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ് ഈ ചെരുപ്പ് വെളിയിൽ വെളിയിടാൻ പറയുന്നത്? അതിനെന്തെങ്കിലും ലോജിക്കുണ്ടോ? ഉണ്ടായില്ലേ? ഒരു ആൻസറും തരാൻ കഴിയാത്ത യുവ ഡോക്ടർ. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ചോദ്യങ്ങൾ ചോദിക്കേണ്ടടുത്ത് ചോദിക്കുക. അവിടെ ഇരുന്ന കുറെ ആൾക്കാർ എനിക്ക് സപ്പോർട്ട് തന്നു. പക്ഷേ സപ്പോർട്ട് തരയല്ല ചെയ്യേണ്ടത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം ചെയ്യുക. കേരളത്തിൽ നിങ്ങളെ സ്ഥലങ്ങളിലും ഇതുപോലെ ചെരുപ്പ് ഊരിയിട്ടിട്ട് കയറുന്ന കുറെ സ്ഥാപനങ്ങൾ കാണും. അവിടെ ഊരിയിടേണ്ടതുണ്ടോ എന്ന് നിശ്ചയിക്കുന്നത് നിങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട.